السلام عليكم ورحمة الله تعالى وبركاته. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. بريرة نمكرية نمل جيبي تشوند ركندة وري بارد ترى ترى لا برشنانغلوم برياسانغلوم برديسانديغلوم ملابوله نمليك وانا نجعوند ركننا وري كارعك تطلعنا نمل جيبي تشوند ركندة نمدا بارمونيا دا بندد سبعي ايتلا سامستك يلا جمعية تل علماء يود علماء كله بولم جوديم تيجاني دايدي مولا وري كارعك تام معاذنا الله معاذنا الله سمست كيرلا جمعية العلماء يودا علماء كلا بولم جوديم جيان تياراي أبيرودا أذكرلك بني كاي يويرتي سمساري كوننا ورو جندة يودا كالة غطة تلانا نمال جيبي تشوندي ركندة ورو جندة كيداي لانا نمال جيبي تشوندي ركندة معاذنا الله معاذنا الله بابم سادارنا كاري آر بين بچو مننا جودتين نمومبلي വളരെ അധികം സംശയത്തോട് കൂടെ നിലകൊള്ളുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു അവസ്ഥ. ഇൻഷാല്ലാഹ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഏത് പണ്ഡിതന്മാരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ അഞ്ച് കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്, അവരോടാണ് നമ്മൾ സഹവസിക്കേണ്ടത്. ആ അഞ്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആ അഞ്ച് കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരെ പിൻപറ്റണം എന്നുള്ളത്. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാണ് നമ്മുടെ അഭിമാനം എന്നുള്ളത്, നമുക്കുള്ള അഹങ്കാരം എന്നുള്ളത് അത് സമസ്തയാണ്. ഒരുപാട് മഹാന്മാരുടെ കാൽപാദവും അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള സ്പർശനവും ഏറ്റ ഒരു പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഏതായാലും ഇൻഷാല്ലാഹ് ഈ പറയാൻ പോകുന്ന ഹദീസ് നിങ്ങൾ കേൾക്കും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ലാ തജ്ലിസു ഇൻദ കുല്ലി ആലിമിൻ ഇല്ലാ ഇലാ ആലിമി യദ്ഉകും മിൻ ഖംസിൻ ഇലാ ഖംസ് മിനൽ ശക്കി ഇലൽ യഖീൻ വമിനൽ റിയായി ഇലൽ ഇഖ്ലാസ് വമിനൽ റഗ്ബതി ഇലൽ സുഹദ് വമിനൽ കിബ്രി ഇലൽ തവാളുഉ വമിനൽ അദാവതി ഇലൻ നസീഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതരോടല്ലാതെ നിങ്ങൾ സഹവസിക്കരുത് എന്ന് അവിടുന്ന് പറയാണ്. അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാരെ മാത്രമേ നിങ്ങൾ പിൻപറ്റാവൂ. അതിലെ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് മിന ശക്കി ഇലൽ യഖീൻ, സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഉറപ്പിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന ഉലമാക്കൾ പണ്ഡിതന്മാർ അവരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ഒന്നാമത്തെ വിഭാഗം സംശയമാസ്പദമായിട്ടുള്ള കാര്യങ്ങളെ അതിൻ്റേതായിട്ടുള്ള കൃത്യതയിൽ പറഞ്ഞു തന്ന് അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതർ. രണ്ടാമത്തെ വിഭാഗം വമിനർ റിയായി ഇലൽ ഇഖ്ലാസ്, ലോകമാന്യതയിൽ നിന്ന് ഇഖ്ലാസിലേക്ക് നിഷ്കളങ്കതയിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാർ. റിയായി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായല്ലോ, മറ്റുള്ളവർ കാണട്ടെ എന്ന നിയ്യത്തോടുകൂടെ നമ്മൾ അമല് ചെയ്യുക. നിസ്കരിക്കുമ്പോൾ ദിക്ര് ചൊല്ലുമ്പോൾ മറ്റുള്ളവർ എന്നെ നോക്കുന്നുണ്ട്, അവർ നോക്കട്ടെ, അവർ കാണട്ടെ ഞാൻ ഓതുന്നത്, അവർ കാണട്ടെ ഞാൻ ദിക്ര് ചൊല്ലുന്നത് എന്ന നിയ്യത്തോടുകൂടെയല്ലാതെ മറിച്ച് അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടെ ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിനാണ്, അള്ളാഹിൻ്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതർ, ഇവരെയാണ് പിൻപറ്റേണ്ടത്. മൂന്നാമത്തെ വിഭാഗം വമിന റഗ്ബതി ഇല സുഹദ്, ദുന്യവിയായിട്ടുള്ള ആഗ്രഹങ്ങളെ തൊട്ട് പരിത്യാഗത്തിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതർ. നാലാമത്തെ വിഭാഗം വമിനൽ കിബിരി ഇല തവാളുഉ, അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതർ, ഇവരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അഞ്ചാമത്തെ വിഭാഗം വമിനൽ അദാവതി ഇല നസീഹ, ശത്രുതയിൽ നിന്ന് ഗുണകാംക്ഷയിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതർ. ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ആ ഒരു പണ്ഡിതന്മാരെ നമ്മൾ മനസ്സിലാക്കുക, അതാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാരുടെ പരമോന്നത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ മഹാന്മാരെ നമ്മൾ പിന്തുടരുക, ഈ മഹാന്മാരെ നമ്മൾ പിന്തുടരുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഏതായാലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട്, ദിക്റുകളായിട്ട്, സ്വലാത്തുകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.